ഹലോ അസ്സാം വലൈക്കും നമസ്കാരം. ഖത്തർ നാഷണൽ ഡേനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് പ്രോഗ്രാംസ് നടക്കുന്ന കത്താറ കൾച്ചറൽ വില്ലേജിൽ ഫയർ വർക്ക്സ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത് ദോഹ മെട്രോയിലാണ്. മെട്രോയിൽ ട്രാവൽ ചെയ്യാൻ ആവശ്യമുള്ള കുറച്ച് ഇൻഫർമേഷൻസും അതുപോലെ ഖത്താറയിൽ നാഷണൽ ഡേ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് പ്രോഗ്രാംസുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളിപ്പോൾ മെട്രോ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്നത് ഖലീഫ ഇൻ്റർനാഷണൽ സ്റ്റേഡിയം. അതിനടുത്തുള്ള മെട്രോ സ്റ്റേഷനാണിത്, സ്പോർട്സ് സിറ്റി മെട്രോ സ്റ്റേഷൻ. ഇവിടെ നിന്നാണ് നമ്മൾ ട്രെയിൻ കയറുന്നത്. ടോട്ടൽ 36 മെട്രോ സ്റ്റേഷൻസ് ആണ് ഖത്താറിലുള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കുകയാണ്. ഉള്ളിലേക്ക് കടന്നാൽ ഈ ഒരു ഭാഗം മാത്രമേ നമുക്ക് പുറത്തുനിന്ന് കാണുള്ളൂ. ഇവിടെ എല്ലാം സെറ്റ് ചെയ്തത് അണ്ടർഗ്രൗണ്ടിലാണ്. ഇപ്പോൾ ബേസ്മെൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഇനിയുള്ള നെക്സ്റ്റ് സ്റ്റെപ്പ് ട്രാവൽ കാർഡ് എടുക്കണം. ട്രാവൽ കാർഡിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ സിംഗിൾ ട്രിപ്പ് ആണെങ്കിൽ 2 റിയാലാണ് വരിക. പിന്നെ ഒരു 6 റിയാലിൻ്റെ കാർഡ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ദിവസം മുഴുവനും എത്ര വേണമെങ്കിലും ട്രാവൽ ചെയ്യാം. ഇതുപോലെ കാർഡ് കളക്ട് ചെയ്യാം. ഉള്ളിലേക്ക് എൻ്റർ ചെയ്യണം. അതിനുള്ള ഡോർ ഓപ്പൺ ആവണമെങ്കിൽ ഈ കാർഡ് ഒന്ന് പഞ്ച് ചെയ്യണം. ഇനി ട്രെയിൻ കയറണമെങ്കിൽ ബേസ്മെൻറ്റിലേക്ക് പോകണം. നമ്മളിപ്പോൾ ഉള്ളത് ഗോൾഡൻ ലൈനിലാണ്. ഇതാണ് ട്രെയിൻ വരുന്ന സമയത്ത് ഈ ഡോർ ഓപ്പൺ ആവും. ഫാമിലി സ്റ്റാൻഡേർഡ് അങ്ങനെ 2 എൻട്രൻസ് ആണുള്ളത്. ഈ ഒരു മാപ്പ് ശരിക്കും ഹെൽപ്ഫുള്ളാണ്. നമ്മളുള്ളത് ഗോൾഡൻ ലൈനിലാണ്, കത്താറ റെഡ് ലൈനിലാണ്. അപ്പോൾ ഗോൾഡൻ ലൈനിൽ നിന്ന് റെഡ് ലൈനിലേക്ക് മാറണമെങ്കിൽ ഒരു ഇൻ്റർസെക്റ്റിംഗ് പോയിൻ്റിൽ നിന്ന് മാറണം. നമ്മളിപ്പോൾ ട്രെയിനിലോട്ട് കയറുകയാണ്. ഇപ്പം ഇൻ്റർസെക്റ്റിംഗ് പോയിൻ്റ് ആയിട്ടുള്ള മെഷറബിൾ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നും റെഡ് ലൈനിലോട്ട് മാറുകയാണ്. റെഡ് ലൈനിലുള്ള ട്രെയിൻ വന്നിട്ടുണ്ട്. ഇതിലേക്ക് കയറുകയാണ്. ഇതാണ് ട്രെയിനിൻ്റെ ഉൾഭാഗം. ഇങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ കത്താറയിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പുറത്തേക്ക് കടക്കുമ്പം ഈ കാർഡ് ഒന്ന് പഞ്ച് ചെയ്യണം. ഇവിടെ നമ്മൾ നേരെ ഇറങ്ങുന്നത് കത്താറ കൾച്ചറൽ വില്ലേജിലേക്കാണ്. അതുപോലെ എത്തിപ്പെടാൻ പറ്റാത്ത ചില ലാൻഡ്മാർക്സിലേക്ക് ഇവർ ഫ്രീ ബസ് ഷട്ടിൽ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കത്താറ കൾച്ചറൽ വില്ലേജിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തിയേറ്റേഴ്സ്, കൺസേർട്ട് ഹാൾസ്, അതുപോലെ എക്സിബിഷൻ ഗാലറീസ് ഒക്കെ ഉണ്ട്. ഇൻ്റർനാഷണൽ, റീജിയണൽ, ലോക്കലായിട്ടുള്ള ഒരുപാട് ഫെസ്റ്റിവൽസ്, വർക്ക്ഷോപ്സ്, പെർഫോമൻസസ്, അതുപോലെ എക്സിബിഷൻസൊക്കെ ഇവിടെ ഹോസ്റ്റ് ചെയ്യാറുണ്ട്. നാഷണൽ ഡേയുടെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ഗോൾഡൻ പെയിൻ്റ് അടിച്ചൊരു ബിൽഡിംഗ്. ഇത് ആംഫി തിയേറ്റർ. ഇവിടെ വെച്ചൊരു ഷോ നടക്കുന്നുണ്ട്, സിറ്റിസൻസ് ആൻഡ് എക്സ്പാറ്റ്സ് VR1 എന്ന് പറഞ്ഞിട്ട്. ഭയങ്കര റഷ് ആയതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയില്ല. ഇവിടെ നാഷണൽ ഡേ ബേസ് ചെയ്തിട്ട് കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. أبي اللون البرتقالي.
ഷോ നടക്കുന്ന ആംഫി തിയേറ്ററിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഉള്ളിൽ കിടക്കാൻ പറ്റില്ല എന്ന്. അതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചയാണത്, അവിടെയുള്ള ഓഡിയൻസ് ആണത്. ഇനി നമുക്ക് മെയിനായിട്ട് കാണാൻ പോയിട്ടുള്ള ഫയർ വർക്ക്സ് കാണാം. ഇത് ഞാൻ എഡിറ്റ് ചെയ്തിട്ടില്ല, ബോറിംഗ് ആണെന്ന് തോന്നുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.